നമസ്കാരം. ഇന്ന് നമ്മൾ ക്ഷേത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു ശ്രീകോവിൽ നിർമ്മാണത്തെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ആദ്യം നമ്മൾ ഒരു ശ്രീകോവിൽ നിർമ്മിക്കുമ്പോൾ അതിന് അനുയോജ്യമായ ഭൂമി കണ്ടെത്തണം. അതായത് നിരന്ന പ്രദേശങ്ങൾ, പൂങ്കാവനങ്ങളുള്ള സ്ഥലങ്ങൾ, അതേപോലെ തന്നെ നദീ തടാകങ്ങൾ അടുത്തുള്ള പ്രദേശങ്ങൾ, മലയോര പ്രദേശങ്ങൾ, വനമേഖല എന്നിവയൊക്കെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉത്തമമായ സ്ഥലങ്ങളാണ്. ശ്മശാന ഭൂമി, വരണ്ട സ്ഥലങ്ങൾ, അതേപോലെ ചതുപ്പ് പ്രദേശങ്ങൾ എന്നിവയെല്ലാം ക്ഷേത്ര നിർമ്മാണത്തിന് യോഗ്യമല്ല. ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട് ക്ഷേത്ര നിർമ്മാണത്തിന് അഗ്നിയാൽ വെന്ത സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന്. അങ്ങനെ ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പുരാതന കാലങ്ങളിൽ അഗ്നിയാൽ വെന്ത വസ്തുക്കൾ ഉപയോഗിച്ച് ചെയ്തിട്ടില്ല. പുരാതന കാലത്ത് തടികൾ, വെട്ടുകല്ല്, ഓല, പുല്ലുകൾ മുതലായവ ഉപയോഗിച്ചായിരുന്നു ക്ഷേത്രം നിർമ്മിച്ചിരുന്നത്. അത് അഗ്നിയാൽ വെന്ത വസ്തുക്കളല്ല. ഇന്ന് നേരെ മറിച്ചാണ്. പാറ, കല്ലുകൾ, അതേപോലെ തടി, ലോഹങ്ങൾ, ഓട് എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് ഇന്നത്തെ ക്ഷേത്ര നിർമ്മാണം. ലോഹങ്ങൾ എന്നത് അഗ്നിയാൽ വെന്ത് രൂപം പ്രാപിച്ച സാധനമാണ് ലോഹങ്ങൾ. അതേപോലെ തന്നെ ഓടും അഗ്നിയാൽ വെന്ത് വരുന്നതാണ്. സിമൻ്റ് അഗ്നിയാൽ വെന്ത് പൊടിക്കുന്നതാണ്. അപ്പോൾ ചിലർ പറയുന്ന കാര്യങ്ങൾ അഗ്നിയാൽ വെന്ത സാധനം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റില്ലെന്ന് ചിലർ പറയുമ്പോൾ അത് ഉത്തമമോ മധ്യമോ എന്ന് ആലോചിക്കേണ്ടതായിരിക്കുന്നു. ഇനി നമ്മൾ ക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ വരച്ച് കാണിക്കുന്നതാണ്. ഇനി നമ്മൾ ഒരു വസ്തുവിൽ ശ്രീകോവിൽ നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് ചിത്രത്തിലൂടെ മനസ്സിലാക്കാം. ആദ്യം ദീർഘാകൃതിയിലുള്ള വസ്തുവാണ് ഈ കാണിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് നമ്മൾ ശ്രീകോവിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായി വയ്ക്കുമ്പോൾ വൃഷഭയോനി എന്ന കണക്കിലായിരിക്കണം ശ്രീകോവിൽ വയ്ക്കേണ്ടത്. ഈ കാണുന്ന വീതി ഭാഗത്തെ പകുതി എടുത്ത് ആ പകുതി മുമ്പോട്ട് വയ്ക്കുക. ഇവിടുന്ന് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് വയ്ക്കുക. അതേപോലെ ആ പകുതി തന്നെ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് വെച്ച് നേർ ഒരു രേഖ വരയ്ക്കുക. അപ്പോൾ ഇത് തമ്മിൽ സംഗമിക്കുന്ന ഒരു ബിന്ദു കിട്ടും. ആ ബിന്ദുവാണ് ശ്രീകോവിലിൻ്റെ ബ്രഹ്മസ്ഥാനം. ഈ ബ്രഹ്മസ്ഥാനത്തായിട്ട് നമ്മൾ സ്തപതിയെക്കൊണ്ട് കുറ്റിപൂജ ചെയ്ത് കുറ്റിയായി നമ്മൾ കറയുള്ള വൃക്ഷത്തിൻ്റെ കുറ്റികൾ ഉപയോഗിക്കണം. കറയുള്ള വൃക്ഷങ്ങളുടെ കുറ്റി എന്ന് പറയുമ്പോൾ പ്ലാവിൻ്റെ കുറ്റി, പുന്നക്കുറ്റി എന്നിവയൊക്കെ ശ്രീകോവിലിന് കുറ്റിയടിക്കാൻ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ലത് പ്ലാവിൻ്റെ കുറ്റി തന്നെയാണ്. ആ പ്ലാവിൻ്റെ കുറ്റി കൊണ്ട് തപതിയാൽ കുറ്റിപൂജ ചെയ്ത് തപതി തന്നെ ബ്രഹ്മസ്ഥാനത്ത് കുറ്റി വയ്ക്കേണ്ടതാണ്. അതിനുശേഷം നാല് വശത്തുമുള്ള അളവുകൾ കൊടുക്കുക. ഇപ്പോൾ ഇതിന് പന്തിരുകോലയെട്ട് എന്ന കണക്കിലുള്ള ശ്രീകോവിലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പന്തിരുകോലയെട്ട് എന്ന് പറയുമ്പോൾ 12 കോലയെട്ട് ചുറ്റി വരുന്നതാണ് പന്തിരുകോലയെട്ട്. അതിൽ ഒരു വശം എന്ന് പറയുന്നത് 3 കോലെ 2 അംഗുലം വരും. 3 കോലെ 2 അംഗുലം സമചതുരത്തിൽ ദീർഘവും വിസ്താരവും കാണുക. ഇതന്നേരം ഇവിടുന്ന് ഇവിടം വരെ 3 കോലെ 2 അംഗുലം വിസ്താരവും ദീർഘവും 3 കോലെ 2 അംഗുലം. അങ്ങനെ പന്തിരുകോലയെട്ട് ചുറ്റി കിട്ടുന്നു. അപ്പോൾ ഈ പന്തിരുകോലയെട്ട് എന്ന് പറയുമ്പോൾ ഉത്തരക്കണക്കാണ്. ഈ ഉത്തരക്കണക്കിൻ്റെ നാലുപാടും പഞ്ചവർഗത്തിൻ്റെ മാറ്റങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ മാറ്റങ്ങളുടെ കണക്കും കൂടെ ഇതിൽ ഇട്ട് വേണം കുഴിയെടുക്കേണ്ടത്. മാറ്റങ്ങൾ ഏകദേശം ഒരു 1 അടിയോളം മാറ്റം വേണ്ടി വരും. 1 അടിയും കൂടെ ചേർത്ത് നമ്മൾ കയറ് കെട്ടി, ഇതുപോലെ കയർ കെട്ടി ഇതിൻ്റെ ഉള്ളിലെ മൊത്തം മണ്ണും നീക്കം ചെയ്യണം. മണ്ണ് നീക്കം ചെയ്യുമ്പോൾ ഒരാളിൻ്റെ ഉയരമെങ്കിലും കുഴിയായിട്ട് വരണം, അല്ലെങ്കിൽ കട്ടിത്തറ വരുന്നവരെ എന്നിങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ഈ വസ്തുവിൽ ചിലപ്പോൾ മൃഗങ്ങളുടെ ആയാലും മനുഷ്യരുടെ ആയാലും ശരീരം അടക്കം ചെയ്തിരിക്കുക. അതിനാൽ ആ അതിൻ്റെ അവശിഷ്ടങ്ങളെ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ 6 അടി താഴ്ചയിൽ മണ്ണെടുത്ത് നീക്കം ചെയ്യുന്നത്. അതിനുശേഷം താന്ത്രിക പ്രകാരം പൂജകൾ ചെയ്യുകയും കല്ലിടിയിൽ ചടങ്ങും നടത്തണം. ബ്രഹ്മസ്ഥാനത്തായിരിക്കണം കല്ലിടിയിൽ ചടങ്ങ് നടത്തേണ്ടത്. അത് താന്ത്രികമായി ചെയ്യേണ്ടതാണ്. ഷഡാധാരം എന്ന് പറയുമ്പോൾ നിധികുംഭത്തിൽ നിധിയും ചേർന്നാണ് താന്ത്രിക പ്രകാരം ഷഡാധാരങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ മഹാക്ഷേത്രങ്ങൾക്കും ചെയ്യാറുണ്ട്. ഇത്രയുമാണ് ശ്രീകോവിൽ നിർമ്മിക്കുമ്പോൾ കുഴിയെടുക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് 6 അടി താഴ്ചയിലുള്ള കുഴിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് തറ
അതായത് ഭൂമിയുടെ നിരപ്പായ സ്ഥലം തറ ലെവലാണ് ഇത് ഈ കാണിച്ചിരിക്കുന്നത്. അതിൽ നിന്നും 6 അടി താഴ്ചയിൽ താന്ത്രിക പ്രകാരം ഷഡാധാരം ചെയ്തതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് 6 അടി താഴ്ചയിൽ കുഴിയുമാണ്. ഈ കുഴിയിൽ പാറ കൊണ്ട് ചെയ്ത് തറ ഉയരം വരെ കെട്ടിയതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഷഡാധാരത്തിൽ ടച്ച് ചെയ്യാതെ 4 ചുറ്റും പാറ കൊണ്ട് തറപ്പൊക്കം വരെ പാറ കൊണ്ട് കെട്ടുക. ബാക്കിയുള്ള ഭാഗം ആറ്റുമണൽ കൊണ്ട് ഫില്ലാക്കുകയും ചെയ്യുക. ശ്രീകോവിലിൻ്റെ തറപ്പൊക്കമായ ഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ ശ്രീകോവിലിൻ്റെ തറപ്പൊക്കമാണ്. ഇതിനെ പറയുന്നത് പഞ്ചവർഗം എന്നാണ് വിളിക്കുന്നത്. ഈ പഞ്ചവർഗത്തിൻ്റെ മുകള് വരെ ഈ കാണുന്ന യോഗനാളം വന്ന് മുട്ടേണ്ടതാണ്. അതായത് വിഗ്രഹത്തിൻ്റെ ചുവട്ടിൽ വന്ന് മുട്ടേണ്ടതാണ് യോഗനാളം. അതിനെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഈ ദണ്ഡിനെയാണ് യോഗനാളം എന്ന് പറയുന്നത്. ഇതിനെ കൂർമ്മം എന്ന് പറയുന്നു, ഇതിനെ പത്മം എന്ന് പറയുന്നു, ഇതിനെ നിധികുംഭം എന്ന് പറയുന്നു, ഇത് ആധാരശില എന്ന് പറയുന്നു. ഇത്രയാണ് ഭൂമിക്കടിയിലായി ചെയ്യേണ്ട കാര്യം. ശ്രീകോവിലിൻ്റെ ഭൂമിക്കടിയിൽ നേർ ഭൂമിക്കടിയിലായിട്ട് വരുന്ന ഭാഗങ്ങൾ. ബാക്കിയാണ് തറ ലെവലിൽ നിന്നും നമ്മൾ ശ്രീകോവിൽ കെട്ടിത്തുടങ്ങേണ്ടത്. ഇനി അതിനെക്കുറിച്ച് വിശദമായിട്ട് അടുത്തതിൽ പറയുന്നതാണ്. തറ ലെവൽ കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് നമ്മൾ നിർമ്മിക്കണം. അത് ചെരുപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ തുടങ്ങുന്നത് പഞ്ചവർഗ തറയുടെ പ്രധാന ഭാഗമായ പാദുകമാണ്. പാദുകം എന്ന് പറയുമ്പോൾ ഈ ഭാഗമായിട്ട് വരും. ഒന്ന് പാദുകം, 2 ജഗതി എന്ന് വരും, ജഗതി, 3 കുമുദം, 4 ഗളം, 5 പടി എന്നിങ്ങനെയായിട്ട് വരും. അങ്ങനെ പഞ്ചവർഗം എന്ന് ഇതിനെ വിളിക്കുന്നു. 1 പാദുകം ജഗതി, 1 പാദുകം, 2 ജഗതി, 3 കുമുദം, 4 ഗളം, 5 പടി എന്നിങ്ങനെയായി നമ്മൾ പണിതിരിക്കണം. അടുത്ത വീഡിയോയിൽ പഞ്ചവർഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദമായി പറയുന്നതാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ അടുത്ത പദ്ധതിയിൽ പറയുന്നതാണ്. നമസ്കാരം. ദൈവത്തിലും വാസ്തുവിലും വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഈ ചാനൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.